रहा था और ज्यादा मैं समझ नहीं रहा था क्योंकि मैं हिंदी हूँ। तमाम लोगों को अपने महबूब प्यारा का सल्लल्लाहु अलैहि वसल्लम को सजाने की और महफिल को बनाने की तौफीक अता फरमा। अल्लाह ताला से दुआ है बस हमारे यही जो वक्त भी ज्यादा है कि अल्लाह ताला हम तमाम लोगों की हाजिरी को कबूल फरमाए और इस हाजिरी की बरकत से अल्लाह तबारक व ताला हम तमाम लोगों के मरहूमीन की भी मग़फ़िरत फरमाए। बिलखुसूस जनाब फारूक साहब जो साहब मालिक हैं जिन्होंने हम सबको दावत देकर के एक जगह जमा किया है पैगंबर सल्लल्लाहु अलैहि वसल्लम की मोहब्बत में और उनकी पैगंबर सल्लल्लाहु अलैहि वसल्लम की हमद व सना के लिए उनके लिए भी दुआ करें अल्लाह तबारक व ताला उनकी भी जायज़ मुरादों को कबूल फरमाए और उनके कारोबार में उनकी पूरी ज़िंदगी में खैर बरकत का नज़ूल फरमाए। ये बहुत ही मुकद्दस बातें हैं और मुकद्दस मजलिसें होती हैं कि दुनिया में जिस खत्ते में मैं एक छोटी सी मिसाल एग्ज़ाम्पल के तौर पर दूँगा कि मैं खुद सफ़र करता हूँ बिहार से केरला में भी 3 साल गुजारा वक्त तो वहाँ गैर मजहब गैर कौम के लोग ऐसे होते हैं जो ट्रेन में भी सफ़र करते हैं तो वो लोग अपने मजहब के जो उनकी जो एक तरीके होते हैं जो उनका अंदाज़ होता है और बातें होती हैं वो ट्रेन में बैठ कर के भी शुरू कर देते हैं अपने मजहब की चीज़ों को सीट पर बैठ कर के ट्रेन में भी शुरू कर देते हैं गाना बजाना और क्या क्या सब कुछ कर देते हैं। लेकिन हम उम्मत मोहम्मदिया हैं अल्लाह की बहदानियत सल्लल्लाहु अलैहि वसल्लम की रसूल रिसालत को मानने वाले हैं क्योंकि हमारे अंदर इतनी शर्म है कि हम अल्लाह के नाम को सफ़र में तो छोड़ दीजिए घर में भी लेना नहीं पड़ा पड़ता है कि हमारे ईमान की बड़ी कमजोरी है। गैर कौम के मजहब का कोई ताल्लुक नहीं है कोई उसके अल्लाह का कोई वजूद ही नहीं है। वैसे लोग हर जगह सफ़र में हो घर में हो अपने भगवान जिसको बोलते हैं उसकी याद करते रहते हैं लेकिन हम जिस अल्लाह की इबादत करते हैं और हमारा यकीन है कि पूरी दुनिया का रब्बुल आलमीन वो है तो हम उसकी इबादत में हम उसकी इताअत में और उनके महबूब की हमद व सना में क्यों शर्माते हैं। आखिर हम वैसा ही मेरे अंदर क्यों नहीं है मैं भी तो मुसलमान हूँ ईमान वाला हूँ। तो बस ये महफिल से ये मैसेज ज़रूर ले जाइए कि दुनिया में जिस कोने में जिस खत्ते में जिस घर में सफ़र में जहाँ पर भी रहें अल्लाह और उसके रसूल सल्लल्लाहु अलैहि वसल्लम की यादों को अपने दिलो दिमाग में हमेशा रखें इंशाअल्लाह अल्लाह तबारक व तआला उन तमाम लोगों को अपने नेक बंदों में मुंतखब फरमाए। എന്തുകൊണ്ടും തീർത്തും ഈ ഒരു സ്ഥാപനത്തിൽ അത്
ബിസിനസ് മേഖലയായി ഹോട്ടലിൽ വെച്ച് ഫാറൂഖ് സാഹിബിന്റെ മുഴുവൻ ശ്രദ്ധയും ഇപ്പോൾ ബിസിനസ്സല്ല. അത്രത്തോളം ശ്രദ്ധ ഈ മജ്‌ലിസിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കാറ് ഇതിന് വരുന്നവർക്ക് സ്വീകരണം നൽകാനും സ്വാഗതം ചെയ്യാനും എന്തുകൊണ്ടും എല്ലാം കൊണ്ട് നമ്മുടെ ഫാറൂഖ് സാഹിബ് മുന്നോട്ട് വരുന്നത് അതും വലിയൊരു മഹബത്തിന്റെ ലക്ഷണമാണ്. അല്ലാഹു നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ മക്കളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നമ്മുടെ ചെറുപ്പകാലം മുതൽ ചെറിയ കുട്ടിപ്രായം മുതൽ നമ്മുടെ ഉപ്പ നമ്മുടെ ഉമ്മ നമുക്ക് പഠിപ്പിച്ചു തന്ന പേരാണ് മുഹമ്മദ് മുസ്തഫ. നബി തങ്ങളുടെ ഉമ്മയുടെ പേര് ആമിന ബീബി റളിയല്ലാഹു അൻഹാ. ഉമ്മയുടെ പേര് അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു. ജനിച്ചത് മക്കൾക്ക് വഫാത്തായത് മദീനത്ത് വയസ്സ് 63. ഇതൊക്കെ നമുക്ക് ഉമ്മയില്ലെന്നും ഉപ്പയില്ലെന്നും നമ്മുടെ വീടുകളിൽ നിന്ന് പഠിച്ചൊരു പഠനമാണ്. അത് തന്നെയാണ് ഓരോ രക്ഷിതാപനം ഓരോ ഉപ്പക്കും ഓരോ ഉമ്മക്കും നിർബന്ധമായ കാര്യം. 7 വയസ്സായാൽ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കുക, 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ പഠിക്കുക. ഈ 7 വയസ്സാകുമ്പോൾ തന്നെ അല്ല, അതിന് മുമ്പ് തന്നെ ഓരോ രക്ഷിതാവിന്റെ പേരിൽ നിർബന്ധമായ കാര്യം. ഒരു വാജിബിനാലിൽ ആബാദി ഒരു മഹാ ഹബീബ് മുത്തലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പഠിപ്പിച്ചു കൊടുക്കുക. ഇത് ഓരോ ഉമ്മാക്കും ഓരോ ഉമ്മാക്കും നിർബന്ധം. നബി തങ്ങളുടെ പേര് പഠിപ്പിച്ചു കൊടുക്കുക. നബി തങ്ങളുടെ ഉപ്പയുടെയും ഉമ്മയുടെയും പേര് പഠിപ്പിച്ചു കൊടുക്കുക. അവിടുത്തെ ജന്മദേശവും വഫാത്തിന്റെ നാടും ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കരുത്. ഉപ്പാക്കും ഉമ്മാക്കും നിർബന്ധമാണ്, അല്ലെങ്കിൽ കുറ്റക്കാരാണ്. അപ്പൊ ഇതൊരു നിർബന്ധമായ ഒരു കണ്ടീഷൻ അല്ലാഹു സുബ്ഹാനഹു വതആല ദീനുൽ ഇസ്ലാമിൽ ശരിയത്താക്കിയെങ്കിൽ ശറഈയാക്കിയെങ്കിൽ അതിൻ്റെ ഗൗരവം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിയൊരു സംഭവം എത്രത്തോളം ഉണ്ട് എന്ന് എനിക്കും നിങ്ങൾക്കും പറഞ്ഞു തരാൻ പറ്റില്ല. ഇരിക്കട്ടെ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെക്കുക, ഇഷ്ക് വെക്കുക, സ്വലാത്ത് ചെയ്യുക. ഇതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഷാഫി സഹദ് ഉസ്താദ് അവരുടെ നിന്നോട് പറഞ്ഞു. ആ വിഷയത്തിൽ നിന്ന് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പഠിച്ചെടുക്കേണ്ടതുണ്ട്. ഇരിക്കട്ടെ, അതിലേക്ക് കടക്കുകയില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെക്കുക എന്നത് കേവലം ഞാൻ നബി തങ്ങളെ മഹബത്ത് വെക്കുന്നു എന്ന് പറയാൻ കൊണ്ട് മാത്രമല്ല, ഞാൻ നബിദിനം ആഘോഷിക്കുന്നു എന്ന് പറയാൻ കൊണ്ട് മാത്രമല്ല, ഞാൻ നബിദിനങ്ങളെ സ്നേഹം വെക്കുന്നു എന്ന് പറയാൻ കൊണ്ട് മാത്രം മഹബത്ത് ആവുകയില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുതാബഅത്ത്, നബിദിനങ്ങളെ പിന്തുടരണം, ഫോളോ ചെയ്യണം, എന്നാൽ മാത്രമേ യഥാർത്ഥ മഹബത്ത് ആവുകയുള്ളൂ. ഞാൻ സ്വലാത്ത് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ മഹബത്ത് വെക്കുന്നുണ്ട്, ഞാൻ ഇഷ്ക് വെക്കുന്നുണ്ട്, ഞാൻ പരിപാടി പങ്കെടുക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്, അതൊക്കെ മഹബത്തിന്റെ ഭാഗങ്ങളാണ്. പക്ഷെ യഥാർത്ഥ മഹബത്ത് വരുന്നത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫോളോ ചെയ്യുകയാണ്. അവിടുത്തെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ ജീവിതം വളരെ തുച്ഛമാണ്, വളരെ ചുരുങ്ങിയ കാലങ്ങൾ മാത്രമാണ്. ഈ സമയത്തിനുള്ളിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മൾ ഊട്ടിയെടുക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ തുടർന്ന് പാലിക്കുക. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാതെ നിസ്കരിച്ചത് കൊണ്ട് അത് പരിപൂർണതയാകുന്നില്ല, നിസ്കരിച്ചത് കൊണ്ട് പരിപൂർണതയാകുന്നില്ല. ഇതുങ്ങളുടെ സുന്നത്തുകളും അതാണല്ലോ അല്ലാഹുവിന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. എൻ്റെ അടിമയങ്ങളിലേക്ക് സുന്നത്തുകളെ കൊണ്ട് എടുത്തുകൊണ്ടിരിക്കും. ഫർളായ മുഴുവൻ കാര്യങ്ങളും വാജിബാത്തുകളായ മുഴുവൻ കാര്യങ്ങളും ചെയ്തതിന് ശേഷം എൻ്റെ അടിമയങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത് അത് സുന്നത്തുകളെ കൊണ്ടാണ്. ഖുർആൻ ഉണർത്തിയല്ലോ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകും അല്ലാഹ്.
നിങ്ങൾ അല്ലാഹുവിനെ പ്രിയപ്പെടുന്നവരാണ് എങ്കിൽ നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഹറാമിനെ കൈയൊഴിയുന്നവരാണ് എങ്കിൽ നിങ്ങൾ അല്ലാഹു നിഷിദ്ധമാക്കിയ കാര്യത്തെ ഒഴിവാക്കുന്നവരാണ് എങ്കിൽ അല്ലാഹു കൽപ്പിച്ച കാര്യങ്ങൾ ഏറ്റെടുത്ത് സ്വീകരിച്ച് ജീവിതത്തിൽ പകർത്തുന്നവരാണ് എങ്കിൽ നിങ്ങൾ ആ പടച്ച റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ആ പടച്ച റബ്ബിന്റെ മുമ്പിൽ കൃത്യമായി അല്ലെങ്കിൽ അതാതെ നിസ്കരിക്കുന്നവരാണ് എങ്കിൽ അല്ലെങ്കിൽ ആ റബ്ബിന്റെ കലാമായ ഖുർആൻ ശരീഫ് ദിവസവും പാരായണം ചെയ്യുന്നവരാണ് എങ്കിൽ അല്ലെങ്കിൽ ആ റബ്ബിന്റെ തീരുമാനങ്ങൾ റബ്ബിന്റെ ആ ഓർഡറുകൾ റബ്ബിന്റെ കൽപ്പനകൾ അത് സ്വീകരിച്ച് ഞാനെല്ലാം സസൂക്ഷ്മം വളരെ ശ്രദ്ധയോടെ ജീവിക്കുന്നവരാണ് എങ്കിൽ മാത്രം പോരാ അങ്ങനെ പരിപൂർണത ലഭിക്കണമെങ്കിൽ എന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം, എന്നെ നിങ്ങൾ പിൻപറ്റണം, എന്റെ വാക്കുകൾ കേൾക്കണം, എന്റെ പ്രവൃത്തികൾ മനസ്സിലാക്കണം, എന്റെ മൗനസമ്മതം എന്റെ എന്റെ അവസ്ഥകൾ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഫോളോ ചെയ്യണം. എന്റെ സുന്നത്തുകളായ മുഴുവൻ സുന്നത്തുകളും അല്ലെങ്കിൽ പരമാവധി സുന്നത്തുകളും അത് ജീവിതത്തിൽ നിങ്ങൾ ഏറ്റെടുത്ത് സ്വീകരിക്കണം. എന്നാൽ മാത്രമേ അള്ളാന്റെ ഇഷ്ടം പടച്ച റബ്ബിന്റെ വരുത്തം പടച്ച റബ്ബിന്റെ ആ സ്നേഹം എനിക്കും നിങ്ങൾക്കും വേണമെങ്കിൽ അള്ളാഹുനോട് മാത്രം നമ്മൾ ദുആ ചെയ്തത് കൊണ്ട് പരിപൂർണമായി നൽകിയില്ല. അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി മഹബ്ബത്തിൽ വെച്ച് അതേപോലെ നിബന്ധനകളെ പുത്താമായിട്ട് അതായത് തുടർച്ച നിബന്ധനകളെ സുന്നത്തുകളെ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുത്ത് അള്ളാഹുവിനെ കഴിക്കുമ്പോഴാണ് അള്ളാഹ് ഇഷ്ടം നമുക്ക് ലഭിക്കുന്നത്. മാത്രം കിട്ടുകയില്ല, മറ്റുള്ള വാജിബാധ്യങ്ങളായ കാര്യങ്ങൾ മാത്രം ഏറ്റെടുത്തത് കൊണ്ട് സ്വീകരിച്ചത് കൊണ്ട് കിട്ടുകയില്ല. നമ്മൾ അള്ളാഹുവിന്റെയും റസൂലിന്റെയും തീരുമാനങ്ങൾ അതാണ് അങ്ങനെ ഒരുപാട് പോലെയുള്ള ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹുവിനെയും റസൂലിനെയും ഭയപ്പെടുക, അത് സ്വീകരിക്കുക. അതാണ് മഹാന്മാരായ സഹാബാക്കൾ അവരുടെ ജീവിതത്തിൽ അവർ സ്വന്തം ശരീരം സമർപ്പിച്ചവരാണ്, സ്വന്തം ആത്മാവ് സമർപ്പിച്ചവരാണ്, സ്വന്തം സമ്പത്ത് സമർപ്പിച്ചവരാണ്. എല്ലാം പരിശുദ്ധമായി ദീനുൽ ഇസ്ലാമിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ എല്ലാം പണയം കൊടുക്കുകയാണ് എന്ന് വെച്ചാൽ എല്ലാം അങ്ങോട്ട് കൊടുക്കുക, വിട്ടുകൊടുക്കുക. സംഭാഷണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തുടക്ക വാക്കുകൾ പറയുന്നത് തങ്ങൾക്ക് ഞാൻ ദണ്ഡമാണ് സമർപ്പിക്കുന്ന നബിയെ, തങ്ങൾക്ക് സമർപ്പിക്കുന്ന എന്റെ ഉപ്പാന സമർപ്പിക്കാം. ചരിത്രങ്ങൾ ഓരോന്നും നമ്മൾ ആളുകൾ മറിച്ചു നോക്കുകയാണെങ്കിൽ അവിടേക്ക് നമുക്ക് പഠിക്കാൻ ധാരാളം സംഭവങ്ങളുണ്ട്. അബി ഉബൈദുള്ളാഹു ചരിത്രമൊക്കെ വേണ്ടി അവിടെ ഒരുപാട് വിശദീകരണത്തിന് കിടക്കുകയില്ല. റസൂലുള്ളാഹിന്റെ ആ വലിയൊരു സങ്കടവും അല്ലെങ്കിൽ ഒരു മൗനവും അവിടെ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തിനും സമർപ്പിക്കുകയാണ്, ജീവന് വേണ്ടി സമർപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട അബൂബക്കറിന്റെ സുദ്ദീഖിനെ കൊല്ലാൻ വേണ്ടി വാളെടുത്തത് ശേഷം ഇസ്ലാമിൽ കടന്നു റളിയല്ലാഹുവായി പോയി. ഒരുപാട് സംഭവം സ്വന്തം ശരീരത്തിന് വേണ്ടിയല്ല, സ്വന്തം സമ്പത്തിന് വേണ്ടിയല്ല, സ്വന്തം ആസ്തിക്ക് വേണ്ടിയല്ല, സ്ഥാപനത്തിന് വേണ്ടിയല്ല, സ്വന്തം പവറിന് വേണ്ടിയല്ല, എല്ലാം ഹബീബ് റസൂലുള്ളാഹി ഇഷ്ടത്തിൽ ബഹുമാനപ്പെട്ട ശത്രുഭാഗത്തിൽ നിന്ന് ഒരു അമ്പ് വളരെ സ്പീഡിൽ വന്ന് ഒരു അമ്പ് വന്ന് കണ്ണിലേക്ക് തറച്ചു കണ്ണിലേക്ക് തറച്ചു കത്താതെ കണ്ണ് ചൂഴ്ന്നു
പോയി പറയുന്നു യുദ്ധഭൂമിയാണ് യുദ്ധത്തിന്റെ അന്തരീക്ഷത്തിലാണ് ചെറുപ്പക്കാരനാണ് എനിക്ക് സുന്ദരിയായ ഭാര്യയുണ്ട്. ഈ രൂപത്തിൽ ഞാൻ എന്റെ ഭാര്യയുടെ സമീപത്തേക്ക് പോയാൽ എന്റെ മനസ്സുകൊണ്ട് വെറുതെ പോകുമോ? എന്നെ സ്വീകരിക്കാതെ വന്നു പോകുമോ? അത് കാരണമായി വിവാഹബന്ധമല്ലെങ്കിൽ ജീവിതം അത് താറുമാറായി പൊറിഞ്ഞു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഹബീബേ, എന്റെ കണ്ണ് ചുരുണ്ടു പോയിരിക്കുന്നു. പറഞ്ഞിരിക്കുന്നു നബിയെ, കമ്പ് തറച്ചിരിക്കുന്നു നബിയെ എന്ന് പറഞ്ഞപ്പോൾ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്താബ് റളിയല്ലാഹു അൻഹു അടുത്ത് നിർത്തിക്കൊണ്ട് റബ്ബിനോട് പറയുകയാണ്, അല്ലാഹുവേ, ഖത്താബ് എനിക്ക് വേണ്ടി ഖത്താബിയുടെ മുഖം അതാ ശത്രുവിൽ സമർപ്പിച്ചിരിക്കുന്നു. നിന്റെ ദീനിനു വേണ്ടി ഖത്താബിയുടെ മുഖം സമർപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഖത്താബിയുടെ കണ്ണ് തിരിച്ചു കൊടുക്കണേ റബ്ബേ എന്ന ഹബീബ് മുത്തലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അതാ ആ കണ്ണിനെ അതാ അവിടുത്തെ ശറഫാകപ്പെട്ട ഉമനീരെടുത്തുകൊണ്ട് കണ്ണിന്റെ ഭാഗത്തേക്ക് തടവിക്കൊണ്ട് ആ കണ്ണി യഥാ സ്ഥാനത്തേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഹബീബ് മുത്തലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കണ്ണവിടെ പറഞ്ഞു തോന്നിയ കണ്ണിനവിടെ സ്ഥാപിച്ചു കൊടുക്കുകയാണ്, പൂർവസ്ഥിതി പ്രാപിക്കുകയാണ്. ഇപ്പോഴത്തെ കണ്ണിന് ചെങ്കണ്ണ് രോഗം വന്നാലും റസൂലുള്ള തൊട്ട കണ്ണിനെ റസൂലുള്ളാന്റെ ശറഫാകപ്പെട്ട ഉമനീര് കൊണ്ട് ആ കണ്ണിന് മരണം വരെ ചെങ്കണ്ണ് രോഗം വന്നിട്ടില്ല. ഹബീബ് റസൂലുള്ളാഹി എന്ത് വേണമെങ്കിലും റസൂലുള്ളാനോട് ആവശ്യപ്പെടാം. അതല്ലേ നേരത്തെ പറഞ്ഞത് റബീഅത്തുൽ കഅബ പറഞ്ഞതിന്റെ സംഭവം, എന്ത് വേണമെങ്കിലും ചോദിക്കാം, എന്ത് ആവശ്യം വേണമെങ്കിലും ചോദിക്കാം. ജീവിതം വഴിമുട്ടിയപ്പോൾ ഒരു അഹ്റാബിയത ഒരു ഒരു സഹാബിയത കാട്ടിൽ പോയി വിറക് വെട്ടി കൊണ്ടുവരുന്ന സംഭവം അറിയില്ലേ? മദീന പള്ളിയിൽ കൊണ്ടുവന്നപ്പോൾ ആ വിറക് മുഴുവനും സ്വർണമാക്കിയില്ലേ റസൂലുള്ളാഹി? എന്ത് വേണമെങ്കിലും കിട്ടും റസൂലുള്ളാഹിക്ക്. ആ സഹാബി പറഞ്ഞു, നബിയെ, എനിക്കിതൊന്നും വേണ്ട, എനിക്കൊരു ഒരു കൊള്ളി മതി നബിയെ. അങ്ങനെ ഒന്നോ രണ്ടോ വിറക് കഷ്ണം മാത്രം സ്വർണമാക്കി മറ്റുള്ള വിറകുകളെല്ലാം പൂർവസ്ഥിതിയിലാക്കി കൊടുത്തില്ലേ? എന്താണ് വേണ്ടത്? ദുനിയാവ് വേണമെങ്കിലും ആഖിറം വേണമെങ്കിലും റസൂലുള്ളാഹിനോട് ചോദിച്ചാൽ റബ്ബ് സുബ്ഹാനഹു വതആല നിറവേറ്റി തരുന്നതാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ ആ ഹബീബിന്റെ ഉമ്മത്തുകളാണ്. ആ ഹബീബാണ് നമ്മുടെ നേതാവ്, ആ ഹബീബാണ് നമ്മുടെ നേതാവ്, ആ ഹബീബാണ് നമ്മുടെ എല്ലാ രക്ഷകൻ. അള്ളാഹുവിന്റെ അടുക്കലേക്ക് നമുക്ക് പോകുമ്പോൾ ആ ഹബീബിനെ കണ്ട് ആ ഹബീബിന്റെ പേര് സ്വലാത്ത് ചൊല്ലി ആ ഹബീബിനെ ടച്ച് ചെയ്തുകൊണ്ടല്ലാതെ റബ്ബിലേക്ക് അടുക്കാൻ പറ്റില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബായ മുത്തലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത് വെച്ച് അവിടുത്തെ ശഫാഅത്തിലായി അല്ലാഹു നമുക്ക് രണ്ട് ലോകം വിജയിപ്പിച്ച് തെരുമാറാകട്ടെ. സൗറ ഗുഹയിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ബുബുക്കറിന്റെ സുദ്ദീഖ് കാലിൽ സർപ്പം കൊത്തിയപ്പോൾ ആ സർപ്പം കൊത്തിയ ഭാഗത്ത് ചരിത്ര വിശാലതയാണ്, നിങ്ങൾ പഠിച്ച ചരിത്രമാണ്, നിങ്ങൾ മനസ്സിലാക്കിയ സംഭവമാണ്. അവിടെ അതാ ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഉമിനീര് കൊണ്ട് അവിടെ തടവിയപ്പോൾ വിഷമം ഇറങ്ങിപ്പോയില്ലേ? ആ ബഹുമാനപ്പെട്ട നബിയുള്ളാഹി സുലൈമാൻ അലൈഹിസ്സലാമിന്റെ കാലം മുതലേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി സലാം പറയാൻ വേണ്ടി കാത്തുനിന്ന പാപ്പന്റെ ചരിത്ര വിശാലതയാണ്.
എന്തെല്ലാം സംഭവങ്ങളാണ്, ഏതെല്ലാം ജീവികളാണ്, ഏതെല്ലാം വസ്തുക്കളാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി അവസരം തങ്ങൾക്ക് വേണ്ടി അതാ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി അതാ എല്ലാ സൃഷ്ടികളും അവരെ കുറിപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിന് ഒരു മാറ്റം വരണം. ഈ സദസ് കൊണ്ട് നമ്മുടെ ജീവിതത്തിന് ഒരു മാറ്റം വരണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് വെച്ച് അവരുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തി എടുക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഫാറൂഖ് എല്ലാവരും അയച്ച് നിങ്ങളെ വരുത്തി. പക്ഷെ നമ്മൾക്ക് സദസ്സ് വളരെ ഗംഭീരമാണ്, വളരെ ഓക്കെയാണ്.